BaBu Monz TeChzലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അൺബോക്സിംഗ് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റാണ് ഒരു കാഡിലാക്ക് ലൈറ്റ്, ഇല്ലെങ്കിൽ നമുക്ക് പറയുമ്പോൾ ഹാങ്ങിങ് ലൈറ്റ്. അപ്പോൾ ഇതിൽ ഈ രണ്ട് സാധനങ്ങളാണുള്ളത്, ഒരു ബൾബും പിന്നെ ഈ ഹാങ്ങിങ് ലൈറ്റും. ഓക്കെ, അപ്പോൾ ഈ ഹാങ്ങിങ് ലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഴയ സിനിമയിലെല്ലാം കാണുന്ന ഈ മേലെ ഇങ്ങനെ സീലിങ്ങിൻ്റെ അവിടെ തൂക്കിയിടുന്ന വലിയ ലൈറ്റ് ഇല്ല, അതിൻ്റെ ചെറിയ വേർഷനാണിത്. ഇപ്പോൾ മറ്റേതിൽ കാണുന്ന അല്ലെങ്കിൽ നല്ല ഡയമണ്ട് പോലത്തെ ലുക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കാണിച്ചിട്ട് അപ്പോൾ ശരിക്കും മനസ്സിലാവുന്ന സംഭവം. അപ്പോൾ ഞാൻ ഇത് ലൈറ്റിൽ കുത്തി കാണിച്ചിട്ട് ഇപ്പം കണ്ടോ, ഇത് ഞാനിപ്പോൾ ഡയറക്റ്റ് സ്വിച്ച് ബോർഡിൽ കുത്തിയിട്ടാണുള്ളത്, ഹാങ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കാണാനുള്ളത്, ഇത് ലൈറ്റ് ഇട്ടിട്ടില്ലേ നല്ല ലുക്കുണ്ട്, ലൈറ്റ് ഇട്ടാലും നല്ല ലുക്കുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക BaBu Monz TeChzലേക്ക്. ഓക്കെ, ബൈ.